എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും കല്യാണം കൊച്ചിയിലെ സാന്താക്രൂസ് പള്ളിയിൽ വെച്ചായിരുന്നു. വീട്ടിലെ വേലി കെട്ടിത്തീർത്തേച്ച് ആലപ്പുഴയിൽ നിന്ന് വൈകിട്ടുള്ള ബോട്ടിനാണ് മണവാള ചെറുക്കനും കൂട്ടരും ഫോർട്ട് കൊച്ചിയിലേക്ക് പുറപ്പെട്ടത്. രാത്രി വെട്ടത്തിൽ കായൽ തുരുത്തുകളെയെല്ലാം വലം വെച്ച് നീങ്ങിയ ബോട്ട് എറണാകുളം ജെട്ടിയിലേക്ക് അടുക്കുമ്പോഴേക്കും നേരം വെളുത്തിരുന്നു. ഉറക്കപ്പിച്ചോടെ പല്ലും മോറും കഴുകി ബോട്ടിൻ്റെ ജാലിയിൽ നിന്ന് തന്നെ അപ്പൻ മണവാളൻ്റെ മുണ്ടും ഷർട്ടും ഉടുത്തു. കാൽസിറായി ഇല്ലേടാ മുണ്ടൻ പെറുങ്കി, വാടകയ്ക്കെങ്കിലും നിനക്കൊരെണ്ണം വാങ്ങിക്കൂടെ എന്നെല്ലാം ചോദിച്ച് ഒപ്പമുണ്ടായിരുന്നവർ അപ്പനെ കളിയാക്കി. സാന്താക്രൂസ് ബസലിക്കയുടെ ചവിട്ടുപടികൾ കയറി വരുന്ന മണവാട്ടിയെ കാണുന്നത് വരെ ചങ്കിടിപ്പായിരുന്നുവെന്ന് അപ്പൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പെണ്ണെങ്ങാനും കൈയില്ലാത്ത ഗൗണും ഉടുത്താണ് വരുന്നതെങ്കിൽ മുണ്ടൻ പറങ്കി എന്ന വിളിപ്പേരിന് വീര്യം കൂടും. എന്തായാലും അപ്പൻ്റെ നെഞ്ചെടുപ്പ് കൂട്ടാതെ കല്യാണത്തിന് അമ്മ സാരിയും ബ്ലൗസും ഉടുത്താണ് അൾത്താരയിലെത്തിയത്. ആംഗ്ലോ ഇന്ത്യൻ ജീവിതത്തിൻ്റെ സാംസ്കാരിക പശ്ചാത്തലം തനിമയോടെ വരച്ചു കാട്ടുന്ന ഓർമ്മക്കുറിപ്പുകളാണ് ഫ്രാൻസിസ് നറോണയുടെ മുണ്ടൻ പറങ്കി.